ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ചേർന്ന് ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ചെറിയ ചെറിയ ഓരോ കാര്യത്തിൻ്റെയും മാത്രം പറഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്നലെ ഉണ്ടായിരുന്ന വലിയൊരു പ്രശ്നം, ഹൈറിച്ച് ഓളികൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഷിബു എബ്രഹാം പുതിയൊരു കമ്പനി തുടങ്ങി, മഹാ അപരാധം കമ്പനി തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം പുതിയ കമ്പനി തുടങ്ങുക? തുടങ്ങാൻ പാടില്ലല്ലോ, ബാക്കിയെല്ലാവർക്കും തുടങ്ങാം, അദ്ദേഹത്തിന് തുടങ്ങാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഷിബു എബ്രഹാം പുതിയ കമ്പനി തുടങ്ങി എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. ഒന്നാമതായി, ഷിബു എബ്രഹാമിൻ്റെ 11 മാസമായിട്ട് പേ ഔട്ട്, പൂളിംഗം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഷിബു എബ്രഹാമിന് കിട്ടുന്നില്ല. രണ്ടാമതായി, ഷിബു എബ്രഹാം ഒരു വലിയൊരു ലീഡറാണ്. അദ്ദേഹത്തിന് നിലവിൽ FIR ഇല്ലെങ്കിലും ഭാവിയിൽ FIR-കളുടെ പെരുമഴ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഷിബു എബ്രഹാമിന് കഴിഞ്ഞ ഡിസംബറിൽ തന്നെ കാര്യങ്ങൾ അറിയാമായിരുന്നു, നമ്മുടെ കമ്പനി ബഡ്സ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന ഒന്നാണ് എന്നുള്ളത്. ED അറ്റാച്ച് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ED ഇതുവരെ അദ്ദേഹത്തെ പ്രതി ചേർത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും ഭാവിയിൽ അദ്ദേഹം ED പ്രതിയായിട്ട് വരാനുള്ള സാധ്യതകൾ എല്ലാമുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഇതുവരെ ആൾക്കാരെ പറ്റിച്ചു കൂട്ടിയ സമ്പാദ്യം മുഴുവൻ പോകാനുള്ള എല്ലാ സംഭവങ്ങളും അവിടെ കിടക്കുന്നുണ്ട്. നാലാമതായി പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കമ്പനി തിരിച്ചു വരില്ല എന്ന് ഇതിൻ്റെ നിരവധി വക്കീലുമായിട്ടുള്ള ഡിസ്കഷൻ, സുപ്രീം കോടതിയിൽ നിന്നടക്കം കൊണ്ടുവന്ന വക്കീലന്മാർ പറഞ്ഞത് കൊടുത്ത കാര്യങ്ങൾ, ഇവരുടെ മറ്റ് വക്കീലന്മാരുമായിട്ടുള്ള ഡിസ്കഷൻ, ഒരുപാട് നല്ല രീതിയിലുള്ള ശ്രമങ്ങൾ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതൊക്കെ എനിക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ അവരൊക്കെ പറഞ്ഞിരുന്നത്, നമ്മൾ അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ്സ് വാങ്ങിയിട്ടുണ്ട്, അത് നമുക്ക് പറ്റില്ല, പറ്റാൻ പാടില്ല, നമ്മൾ വാങ്ങാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. നമ്മൾ ബോണ്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, അതിനെന്തോ കണക്കും, ഇവരുടെ കൃത്യമായിട്ട് ഇവരുടെ കണക്കും, ഇവർ വക്കീലിനെയൊക്കെ കാണാൻ പോകുന്ന സമയത്ത് ഇതിൻ്റെ കൃത്യമായ കണക്കൊക്കെ എടുത്തിട്ടാണ് പോവുക. നമ്മൾ ഇത്ര ബോണ്ട് ഇറക്കിയിട്ടുണ്ട്, ബോണ്ട് നമ്മൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, 10 ലക്ഷത്തിൻ്റെയും 5 ലക്ഷത്തിൻ്റെയും ഒക്കെ ബോണ്ട് ഇറക്കിയിട്ടുണ്ട്, ഇതൊക്കെ ശരിയാവണം. അപ്പോൾ പറയും ഇത് പറ്റില്ലായിരുന്നു, അത് നമ്മൾ പെടും, അതൊന്നും പറയണ്ട എന്ന് പറയും. അപ്പോൾ നിരവധി കാരണങ്ങൾ കൊണ്ട് ക്രിപ്റ്റോയുടെ കാര്യങ്ങൾ വേറെ കിടക്കുന്നു, പിന്നെ ഡിജിറ്റൽ ID, മണിചെയിൻ, പക്കാ മണിചെയിൻ സംഭവങ്ങൾ അവിടെ കിടക്കുന്നു. അതിൻ്റെ കൂടെ മണിചെയിൻ ഉപയോഗിച്ച അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീം അവിടെ കിടക്കുന്നു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ബുദ്ധി ഈ ചോറ് വഹിക്കുന്നവനെല്ലാം അറിയാം. ഇനി ഞാൻ അങ്ങനെയാണ് പറയുന്നത്, ഇത് മനസ്സിലാക്കാത്തവർ ചോറല്ല കഴിക്കുന്നത്, അങ്ങനെ പറയും. ചോറ് വഹിക്കുന്ന എല്ലാവർക്കും അറിയാം ഇത് മണിചെയിനാണെന്ന്. പക്ഷേങ്കിൽ ചോറ് വഹിക്കാത്ത കുറച്ച് ആൾക്കാർ ഇപ്പോഴും വിചാരിക്കുന്നുണ്ട് ഇത് മണിചെയിനല്ല, ഇതെന്തോ ദൈവം കണ്ടുപിടിച്ച സാധനമാണ് എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പുതിയൊരു കമ്പനി തുടങ്ങേണ്ട അത്യാവശ്യമുണ്ട്. ചെറിയ മറ്റ് ജോലികൾ ചെയ്താലൊന്നും, ഇത് മണിചെയിൻ ചെയ്തവരൊക്കെ അല്ലെങ്കിൽ കട്ടിട്ട് പഠിച്ചവർ നയിച്ചിട്ട് നിന്നില്ല എന്ന് പറയുന്ന പോലെ, ഇവർ ആ ഒരു ലെവലിൽ ജീവിച്ച് പോയി. ഇനി ഇവർക്കിപ്പം മറ്റ് വേർപ്പിൻ്റെ അസുഖമുള്ള കാര്യം, വേർപ്പ് പൊട്ടുന്ന പരിപാടികളൊന്നും തന്നെ പറ്റില്ല. അതുകൊണ്ട് ഇവർ ഒന്നല്ല, 10 അല്ല, എത്രയോ കമ്പനികൾ ഇവരുണ്ടാക്കും. ഓരോരാളും ഒരു 2 വീതം കമ്പനികൾ ഉണ്ടാക്കും, ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും വിഭവശേഷിയും കേരളത്തിലുണ്ട്. എന്നെ പറ്റിക്കൂ എന്ന് പറഞ്ഞടക്കുന്ന അഭ്യസ്ത വിദ്യരടക്കം
സമ്പന്നർ അടക്കം പാവങ്ങളടക്കം കേരളത്തിലുണ്ട്. അതിനുള്ള ഒരു കാരണം ആർത്തി തന്നെയാണ്. പിന്നെ മറ്റുള്ളവനെ പോലെ ജീവിക്കണം എന്നില്ല സംഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഷിബു അബ്രഹാമിന് പുതിയ കമ്പനി തുടങ്ങാതിരിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. അതുപോലെ തന്നെയാണ് ഇവരുടെയും കാര്യം. കുണവറിൻ്റെ കാര്യം പിന്നെ പറയാനുള്ള, അത് ചെറിയ ചെക്കനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ ജീവിതം ഇപ്പോഴേ കോഞ്ഞാട്ടായിപ്പോയി. അതൊക്കെ പിന്നെ ഇതിൻ്റെ വിശദീകരണം കൂടി വന്നിട്ടുണ്ട്. ഒരിക്കൽ പോലും ഒരു 2 മിനിറ്റ് താഴെയുള്ള ഒരു വോയിസാണ് ഷിബുവിൻ്റെതായി വന്നിരിക്കുന്നത്. എന്നാൽ അതിലൊരിക്കൽ പോലും ഞാൻ പുതിയ കമ്പനി തുടങ്ങിയിട്ടില്ല എന്ന് ഷിബു പറഞ്ഞിട്ടില്ല. ഞാൻ തുടങ്ങുന്നതിന് എന്താണ് തെറ്റ് എന്നുള്ളതാണ് ഷിബു ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഷിബു പുതിയ കമ്പനി തുടങ്ങേണ്ട ആവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലൊന്നും യാതൊരുവിധ തെറ്റുമില്ല. മണി ചെയിൻ ആണെങ്കിൽ അത് അധികകാലം ഓടില്ല എന്നുള്ള കാര്യങ്ങളും കൂടി പറയുന്നു. ബൈ.